ടൈറ്റാനിക് മുങ്ങുന്നത്. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സിൽവർസ്റ്റോം അതിരപ്പള്ളിയിലാണ്. ഇപ്പോൾ കണ്ടോ, സിൽവർസ്റ്റോം അതിരപ്പള്ളിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കൊറോണ വൈറസ് വന്നതിന് ശേഷം പുതുതായിട്ട് ഇപ്പോൾ തുറന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഓഫർ ഉണ്ട്. അതായത് 840 രൂപ മാത്രമേ അഡൾട്ടിന് ഇവിടെ കോംബോ പ്രൈസ് വരുന്നത്. അതായത് സ്നോ സ്റ്റോമിലും അതുപോലെ തന്നെ പാർക്കിലും ആയിട്ട് ഒരാൾക്ക് 840 രൂപ മാത്രമേ വരുന്നുള്ളൂ. അല്ലാണ്ട് 1300 സംതിങ് ആണ് ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ കോംബോ ആണ്. അപ്പോൾ നമ്മളിവിടെ വന്നത് നേരത്തെയാണ്, 10 മണി ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 10:30 തുറക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഫിഷിംഗ് സ്പായിലാണ് നിൽക്കാൻ പോകുന്നത്. അതായത് മറ്റേ മീനെ കൊണ്ട് കാലി കൊത്തിക്കണ പരിപാടിയില്ലേ. അത് മുക്കിട്ട് തരാൻ പോരെ? എൻ്റെ കാലിൽ മീൻ ഇവിടത്തെ പാമ്പല്ല മീൻ പോയിട്ടോ അതൊക്കെണ്ടോ പാമ്പ് വേണമല്ലോ. അടിപൊളി സാധനമായിട്ട് ഇത്. ഈ കാലിലെന്തോ വന്ന് പാമ്പ് എഴണ പോലെ, എന്തോ ചെറിയൊരു സാധനം വന്ന് കടിക്കണ പോലെ, ഭയങ്കര ഇക്കിളി കൊണ്ടൊരു ഫീല്. അപ്പോൾ നമ്മളിത് ഫിഷ് സ്പാ ഒക്കെ ചെയ്തു. അടിപൊളിയാണ് കേട്ടോ, ഫിഷ് സ്പാ അടിപൊളിയാണ്. അതിന് നമ്മൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ സ്നോ സ്റ്റോമിൽ കയറാൻ പോകണം. അപ്പോൾ ഇതിൽ നിന്ന് കയറിയിട്ട് നമ്മൾ ഇനി നമ്മുടെ പാർക്കിട്ട് കയറുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം എടുത്തിട്ട് കയറാം. Wish you all good morning. We welcome you all to Snowstorm Terrace number 1 Snow Camp. My name is Vazhachal from Shillong. The temperatures inside this will be -10 degrees Celsius. You will be spending 45 minutes, right? അകത്തേട്ട് കയറാൻ പോകട്ടോ. ശരിക്കും ഈ കണ്ടത് എടുത്തിരിക്കണോ? റൈഡാണോ? ഇരിക്കാം. ഞാൻ തരങ്ങത്തെ പാട്ടോ അടിപൊളിയാ. അപ്പം നമുക്കിത് ജാക്കറ്റും ഗ്ലൗസും ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ഊർന്നിറങ്ങാനുള്ളതാ. അടിപൊളിയാട്ടോ, നല്ല തണുപ്പുണ്ട്. പക്ഷെ വലിയ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി പാലം.
അടിപൊളി പാലം. അല്ല ഇളക്കാട് അടിപൊളി പാലം. മഞ്ഞൊക്കെ വന്നിട്ട് വായത്. ഇവിടെ അവിടെ മറ്റേ സാധനമില്ലേ, എൻ്റെ ഐസിൽ വെച്ച് പണിയണ സാധനം അതൊക്കെ ഉണ്ട്. എന്താ ഐസിൽ ഉള്ള സാധനമൊക്കെ ഇല്ലേ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ടോ. -10 ഡിഗ്രി ആണെന്നാണ് അവർ പറയണേ. കേട്ടോ ഭയങ്കര മെസ്സേജ് വരുന്ന കണ്ടോ അവര്. മഞ്ഞ് മനുഷ്യനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മഞ്ഞൊന്നുമല്ല. സെൽഫി നോക്കാൻ പറ്റില്ല. ഇവിടെ സ്നോ സ്ട്രീം മാത്രം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്നോ സ്ട്രീം മാത്രമായിട്ട് വരാം, അല്ലെങ്കിൽ പാർക്കിലായിട്ട് കയറാം. പാർക്കിൽ കയറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ സ്നോ സ്ട്രീമിൽ മാത്രം വരിക. അവിടെ ഊന്നവർ കളിക്കാനും. പിന്നെ -10 ഡിഗ്രി എന്നാണ് പറയുന്നത്. അത്ര തണുപ്പുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് കേരളത്തിലൊരു അടിപൊളി മണാലിയാണിത്. കുറച്ചിങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ മഞ്ഞിൽ കളിക്കാനും ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ കുളു മണാലിയൊക്കെ പോകാൻ താല്പര്യമുള്ളവരും പൈസ ഇല്ലാത്തവരൊക്കെ ഇങ്ങോട്ട് പോരാ. എന്തായാലും ഇവിടെ കുറച്ച് മണ്ണ് ഈ ഇതിലാണെങ്കിൽ നമുക്ക് ഈ മഞ്ഞിൽ കളിക്കാം. ഒരുപാട് ആഗ്രഹം ഉണ്ട്. മണാലിയൊക്കെ പോയി മഞ്ഞിങ്ങനെ കളിക്കണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമാണ്. അത് നടക്കില്ലെന്ന് അറിയാൻ പാടില്ല അടുത്തൊന്നും. എന്തായാലും മഞ്ഞി കളിക്കാൻ പറ്റി. കുറേ നാളത്തെ ആഗ്രഹം നടന്നു കേട്ടോ. അടിപൊളിയാണ് മഞ്ഞ്. ഒറിജിനൽ മഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട്, നല്ല രസമാണ് ഇതിന് കളിക്കാനായിട്ട്. ഇപ്പൊ കേരളത്തിലെ മണാലി എന്ന് ഞാൻ തമിഴിലിടും, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, നമ്മളിത് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്നോ വേൾഡിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് നേരെ സിൽവർ സ്റ്റോമിൻ്റെ അകത്തേക്കാണ്. പാർക്കിൻ്റെ അകത്തേക്കാട്ടോ ഇത് പോകാൻ പോകണേ. നിങ്ങൾക്ക് പാർക്കിൻ്റെ അകത്തിട്ട് പൊളിക്കാം എന്തായാലും. അതുപോലെ നമ്മൾ അകത്ത് കിട്ടുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു തരും കേട്ടോ. അതിന് 150-ൻ്റെ 200-ൻ്റെ. അപ്പോൾ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ പാർക്കിട്ട് പോവാം. അപ്പോൾ ഗായ്സ് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് മാറാനായിട്ട് ഏകദേശം ലോക്കറിനൊക്കെ കൂടി 250 രൂപയാണ്. 250-ൽ 200 രൂപ നമുക്ക് തിരിച്ചു പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കൊടുക്കും. 50 രൂപ മാത്രമേ ഡെപ്പോസിറ്റ് ചാർജ് ഉള്ളൂ. ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയുണ്ടോ അടിപൊളിയായിട്ട് ഞങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഡ്രസ്സ് മാറിയത്. നിങ്ങൾക്കവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്കിനി നേരെ റൈഡ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇവിടെ ഓഫറിലുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വന്നത്. ഇവിടെ തിരക്കിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ തിരക്കൊക്കെ കുറവാണ്. ഇവിടെ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പിള്ളേർ ഇവിടെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഞാനും ഇവനൊക്കെ എനിക്കറിയുന്ന കുറേ പേരോട് ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. ചെറുപ്പത്തിലെ പിള്ളേരാണ് മെയിനിലോട് വരുന്ന ടൂറൊക്കെ. അപ്പോൾ എന്തായാലും ലോക്ക്ഡൗണൊക്കെ ശേഷം തുറന്നല്ലേ, അപ്പോൾ വെറുതെ വരാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ റൈഡിലോട്ട് കയറാൻ പോവാം. നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കയറാട്ടെ. ഇനി ജയൻറ്റ് വീൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ആടന്ന് കിടന്നിട്ട് ഒരു പ്രത്യേക തരം സുഖം. ഇവിടെ അതിൻ്റെ മേളിലെത്തിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ മേളിലെത്തി. നമ്മൾ വന്ന വഴിയാണത്. അതിൻ്റെ അപ്പുറം അവിടെ സിൽവർ സ്റ്റോമും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ ആടനെ കിടന്നിട്ട് ഇത് കിടന്നിട്ട് ആടും കേട്ടോ. ഇങ്ങനെ കിടന്നിട്ട് രസമുണ്ട്.
അപ്പോൾ സാധനം ഇത് തുടങ്ങിയിട്ടുണ്ട് ആടാനായിട്ട്. നല്ല രീതിയിൽ കിടന്ന് ആടുന്നുണ്ട് ഈ സാധനം. അങ്ങോട്ടേക്ക് ഉള്ളതുകൊണ്ടേ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. നല്ല രീതിയിൽ കിടന്ന് ആടുണ്ട് കണ്ടോ, അങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. പേടിക്കാനൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒരു രസം, ഫൺ, അത്രേ ഉള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ആരുമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്നുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. നമ്മൾ ആ റൈഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത റൈഡ് ഇട്ട് പോവാം. കോമ്പറ്റീഷൻ നമ്മളെ ഓടിക്കാൻ പോകുന്നത് ഡാൻസിങ് കാറാണ്. ഇടിച്ച് നമുക്ക് തകർക്കണം. നമ്മൾ അത്യുഗ്രമായ ഒരു റേസിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇടി അത് നിർബന്ധം. അടുത്തത് കയറാൻ പോകുന്നത് പെഡൽ ബോട്ടിലാണ്. നമ്മള് തിരിച്ചോട്ടെ ബോട്ട് പറഞ്ഞു ബോട്ടിടിച്ചു. അടിച്ചോ കപ്പലിടിച്ചു. ടൈറ്റാനിക് മുങ്ങുമെന്ന് എനിക്ക് തോന്നാ ഞാൻ വെള്ളത്തിലിറങ്ങിട്ട് തള്ളേണ്ടി വരുന്നതാണ്. അങ്ങനെ തള്ളേണ്ട വരുന്നത് മുകളിലാ പോകുന്നു. ഹൊറർ ഹൗസ് ഇൻഫിനിറ്റി ആ സംഭവം ഗ്ലാസ് ഹൗസിലോട്ടാണ്. നമ്മളിത് ഹൊറർ ഹൗസിനകത്തിട്ട് കയറാൻ പോട്ടോ. പേടിച്ചോടാ, പേടിച്ചിക്കോട്ടോ. നടന്നു പോണ അതിൻ്റെ അകത്തേക്കൂടെ. എന്താ എപ്പോഴാ വന്നേന്ന് അറിയാൻ പാടില്ല. പേടിപ്പിച്ചു പോയി. വഴി ഏതാ? ഇവിടെ എന്തോണ്ടാ ഇപ്പൊ ഒച്ചുണ്ടാക്കൂടാ? ഹലോ പാട വിനീച്ച നീ എന്നെ പോ, എന്തിനാ പേടിക്കുന്ന? അയ്യോ എന്റെ അടുത്താ കളി. അവരുടെ ഞാൻ എനിക്കെന്തോ പേടിയാതാ. അത് അടിപൊളിയാട്ടോ. ചേട്ടാ പേടിച്ചു. ഇനി നമ്മൾ കയറാൻ വന്ന് ഗ്ലാസ് ഹൗസിലാണ്. അടിപൊളിയാണ് ഗ്ലാസ് ഹൗസ്. എടാ വിട്ടു. ഇത് ഗ്ലാസ് ചെയ്താ ഗ്ലാസ് ചെയ്തെന്ന് മനസ്സിലാവില്ല നമുക്ക്. നമുക്കിവിടെ തൊട്ട് തൊട്ട് പോണ്ട അവസ്ഥ. എടാ ഒന്നും മനസ്സിലാവണില്ല. ഇത് ഗ്ലാസ് ചെയ്താ പേടിപ്പിക്കണേ വരും. ഇവര് പേടിപ്പിക്കാം നമ്മളെ. ഇവിടെ ഗ്ലാസ് ചെയ്താ അതാരാ ഇവിടെ ഗ്ലാസ് ചെയ്താ നമുക്ക് മനസ്സിലായി. എന്നാ ചേച്ചി എന്നെ വിശേഷം എന്താ? സുഖമാണോ? അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റില്ല. ആ ബിനീഷാണ് ഈ പെണ്ണിനെ നോക്കി കിടക്കോട്ടോ. അവസാനം നമ്മുടെ പുറത്തേക്ക്
പുറത്തെത്തിയിട്ടുണ്ട്. അവസാനം നമ്മൾ പുറത്തെത്തി. ഞാനല്ലേ ചെരിഞ്ഞ് വീഴണ്ടത് ഇവിടെ മറിഞ്ഞു വീഴണ്ട, നട്ടെടുത്ത് മറിഞ്ഞു വീഴണ്ട. ഞാൻ ചെരിഞ്ഞു കൊണ്ട് സാധനമുണ്ട്. ലാസ്റ്റത്തെ സാധനം പേടിച്ചിട്ട് ഞാൻ എൻ്റെ പുറകെ വന്ന് കാണാം. ലാസ്റ്റ് സാധനമുണ്ട്. ഇല്യൂഷനാണ്. നമ്മളത് കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെരിഞ്ഞ് വീണ പോലെ വിചാരിച്ചു. ആദ്യം വീണൂന്ന് വിചാരിച്ചു. അടിപൊളിയാട്ടോ സാധനം, വേറെ ലെവലാണ്. പിന്നെ നമുക്കിവിടെ 3D സിനിമ വേറെ ഒരു റൈഡ് ഉണ്ട്. അതുപോലെ നമുക്ക് ഇനി ഇവിടെ മേളിക്കട പോകുന്ന റൈഡ് ഉണ്ട്. ആ റൈഡ് കയറാൻ പോകാൻ ഉണ്ടോ? ആ റൈഡ് നമ്മൾ അടുത്ത റൈഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ആ റൈഡും തീരാറായിട്ടുണ്ട്. കണ്ടോ, ആ റൈഡും ഏകദേശം തീർന്നു. ഇനി നമുക്ക് 3D സിനിമ കാണാൻ പോവാം. അപ്പോൾ നമ്മൾ ഇനി XD സിനിമാസ് കയറാൻ പോവാട്ടോ. ഏതിക്കടെ കയറണേ? നമ്മൾ സിനിമാസിൻ്റെ അകത്തോട്ട് കയറാൻ പോവാ. ഇനി നമ്മൾ സിനിമ കാണാൻ കയറിക്കോട്ടോ. 3D സിനിമ കാണാൻ കയറിയേക്കോ. അതിന് സിനിമ കണ്ടിട്ട് നമുക്ക് അടുത്ത അവിടെ വേറെ ചൈനീസ് റൈഡോ അങ്ങനത്തെ റൈഡൊക്കെ ഉണ്ട്. ആ റൈഡിൽ കയറാൻ പോകും. നമുക്ക് ഈ അടുത്ത റൈഡിൽ കയറാം. നമ്മൾ അടുത്ത റൈഡിൽ കയറിക്കോട്ടോ. പേടിച്ചു പോയി. അടിപൊളി റൈഡാട്ടോ അത്. ഇനി നമ്മൾ കയറാൻ പോകണം ഈ സാധനത്തില്ല, പുഴു കാറ്റർപില്ലർ. നമുക്ക് തകർക്കാനില്ല. പേടിച്ചില്ല എന്താ അവിടെ നിന്ന് വലിയ ശബ്ദം കേൾക്കും. പോട്ടെ, തെറിച്ചെറിയണ പോലെയാ. നമ്മൾ ഇനി കയറാൻ പോണ റൈഡാണ് ഫ്ലൈയിങ് ഡച്ചോ, ഹെലികോപ്റ്ററോ പ്ലെയിനോ എങ്ങാണ്ട് തെറ്റാ. ഞാൻ പറക്കാൻ പോവാണ്. പറക്കുകയാണ് സുഹൃത്തുക്കളെ, പറക്കുകയാണ്. പച്ചടിക്ക് ഇടാണ്ടിരുന്ന മതിയോ? ഞാനവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ റൈഡും കഴിഞ്ഞു.
നമ്മുടെ ഹെലികോപ്റ്റർ റൈഡ്. ഇതിനൊക്കെ അപ്പുറം റൈഡ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. നേരെ അപ്പുറമായിട്ട് പോവാം ഇനി. അപ്പോൾ നമ്മളിനി അടുത്തേക്ക് കയറാൻ പോകുന്നത് സ്പിന്നിങ് ഡിസ്കിലാണ്. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പാടില്ല, കയറി നോക്കാം. പമ്പരം കറക്കി കറങ്ങി കറങ്ങി. സിമ്പിളാണല്ലോ അല്ലേ? സിമ്പിളല്ലേ? ചുമ്മാ കറങ്ങാനുള്ളൂ. അണ്ടർലേ എൻ്റെ പൊന്നോ തീർച്ചയൊക്കെ പോവല്ലേ? അതന്നെ വിനീഷ് പേടിയാണ് അവന്. അത് തന്നെ ഒരു ഭയം. അതിൻ്റെ ഭയം ഇത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? അപ്പോൾ നമ്മളിനി അടുത്തേക്ക് കയറാൻ പോകുന്നതാണ് ചായക്കപ്പിലാണ്. നമ്മൾ ചായക്കപ്പിൽ കയറി ഇരുന്നിട്ടുണ്ട്. വിനീഷ് അവിടെ ഇരിക്കുന്നുണ്ട് ആ സാധനത്തിൻ്റെ ചുവട്ടിൽ. ഓ ഇതൊക്കെ ഭയങ്കര പിള്ളേർക്കുള്ള റൈഡാട്ടോ. വെറുതെ ഇരുന്ന് കറങ്ങുമെന്നല്ല, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ചുമ്മാ ഇരുന്ന് റിലാക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാട്ടോ വ്യത്യാസമുണ്ട് കേട്ടോ. കറങ്ങാനുണ്ട്, അത് കറങ്ങാൻ തന്നെ കേട്ടോ. അത് നമുക്ക് എന്തായാലും നിർത്താൻ പറയാം. എന്നിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി വാട്ടർ റൈഡ് കയറാൻ പോവാം. അടിച്ച് പൊളിക്കാം നമുക്കിനി വാട്ടർ റൈഡൊക്കെ. അപ്പോൾ നമ്മുടെ ആ റൈഡും തീർന്നു. ഏകദേശം നമ്മുടെ റൈഡും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. വാട്ടർ ഇനിയിപ്പോൾ അവിടെ 1-2 റൈഡുണ്ട്. വളഞ്ഞ ചീനയുടെ പേടിപ്പെടുത്തുന്ന റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ കയറാൻ പോകില്ല. എന്നാൽ നമ്മൾ വാട്ടർ റൈഡാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ 1 മണി കഴിഞ്ഞാറായിട്ട് തോന്നുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വാട്ടർ റൈഡായിരിക്കും പോകാൻ പോകുന്നത്. വാട്ടർ റൈഡ് നമുക്ക് തകർക്കണം എന്തായാലും. അപ്പോൾ കൂട്ടുകാരൻ അവിടെ കറങ്ങി തലറങ്ങി നിൽക്കുന്നുണ്ട്. അവനെയും പിടിച്ചുകൊണ്ട് ഇനി നമുക്ക് വാട്ടർ റൈഡ് കയറാൻ പോവാം. ഇവിടെ നിന്നപ്പോൾ ചേട്ടൻ നോക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കരയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ വെള്ളത്തിട്ടാണ് ഇറങ്ങാൻ പോകണം. അടിപൊളിയായിരിക്കും. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വെള്ളത്തിട്ട് ഇറങ്ങാൻ പോകണം, അർമാദിക്കാൻ പോകണം. ഇഷ്ടംപോലെ വാട്ടർ റൈഡും സ്ലൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കാല് പൊള്ളി എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ചെരുപ്പിടാത്തോണ്ട്. നല്ല രസമുണ്ട് ചെരുപ്പിടാണ്ട് നടക്കാനായിട്ട്. പൊളിക്കാൻ വാട്ടർ റൈഡ് കയറിയിട്ട് തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം വേവിലായിട്ട് ഇറങ്ങാം. വേവ് വന്നിട്ടുണ്ട് കടലിൽ, ഫുള്ള് വേവ് വന്നിട്ടുണ്ട്. വേവിട്ട് ഇറങ്ങാം നമുക്ക് ആദ്യം തന്നെ. ഇവിടെ കോപ്പിൽ പാട്ട് വെച്ചിട്ടുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമോ എന്തോ, ഏത് പാട്ടാണോ എന്തോ. അടുത്തിന് വാട്ടർ റൈഡിൽ കയറാം. ഇത് പേടിക്കൊന്നും വേണ്ട, പൊക്കോളൂ അങ്ങോട്ട്. നമുക്കിനി ഡബിൾ കയറാം 8-ല്. മുമ്പ് കയറിയോ? മുമ്പ് കയറാം. നീ മുമ്പ് കയറില്ലായിരിക്കുള്ളൂ. അങ്ങനെ പേടിയാണ് എല്ലാത്തിനും കയറാൻ.
എൻ്റെ അടിയിൽ നിന്ന് അവനിപ്പോൾ വരുമായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇല്ല ചക്കായി ചക്കാവല്ലേ ഞാനിപ്പോ ചാടിയതാണത്. ബാക്കി വീട് അടുത്ത റൈഡിൽ കയറാം. നമുക്ക് അടുത്ത റൈഡിൽ പോവാം. കോട്ടെ അപ്പോൾ നമ്മൾ ഇനി കയറാൻ പോകുന്നത് ഈ പറയുന്ന ജുറാസിക് സ്പ്ലാഷ് ഇട്ടാണ്. ജുറാസിക് സ്പ്ലാഷിലാണ് കയറാൻ പോകുന്നത്. ടൈറ്റായിട്ട് പിടിച്ചോളാം. എന്നെ പോലെ പേടിയാണ് ഗൈസ്, അവര് പേടിയാണ് പേടി. അപ്പോൾ എനിക്ക് കൂടെ വേണ്ടി കഷ്ടപ്പെട്ട് 2 ട്യൂബ് ചുമന്നുകൊണ്ട് വരുന്ന ചഗ് ഫിനിഷിനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ട്യൂബൊന്നുമില്ല, ആൾക്കാരൊക്കെ താഴ്ന്ന് ട്യൂബ് എടുത്തുകൊണ്ട് വരാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് റൈഡിൽ കയറാൻ പോകട്ടെ. ലാസ്റ്റ് റൈഡിൽ സമയം 4 മണിയാ കണ്ടായി. ലാസ്റ്റ് റൈഡിൽ കയറാൻ പോകാം. ശരിക്കും ലാസ്റ്റ് റൈഡ് ഇനി ചെയ്യാൻ പോണേ കേട്ടോ. എന്റെ പൊന്നി പ്രാചീന നേരെ വേണം. പ്രാചീന മറിയരുത്, മറിയല്ലേ. സന്തോഷം പറഞ്ഞില്ല. നമ്മൾ ലാസ്റ്റ് റൈഡും കാര്യങ്ങളൊക്കെ ഇവിടെ തീരുവാണ്. ഇനി നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് വേറെ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഡ്രസ്സൊക്കെ മാറി വീണ്ടും പഴയ പോലെ ആയിട്ടുണ്ടോ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പുറത്തിറങ്ങാൻ പോകട്ടെ. പുറത്തിറങ്ങിയിട്ട് ഒരു കാര്യം കൂടെ കാണിച്ചു തരാനുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ സിൽവർ സ്റ്റോമിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉള്ള റൈഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. വലിയ അഡൾട്ട്സിനൊക്കെ പറ്റിയ വലിയ ആന റൈഡോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിള്ളേർക്കൊക്കെ പറ്റിയ ചെറിയ രീതിയിലുള്ള റൈഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ റൈഡാണെങ്കിൽ 3-4 ഉണ്ട്. വലിയ ആന റൈഡോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടുത്തെ മെയിൻ സാധനം എന്ന് പറയുന്നത് സ്നോസ്റ്റോം ആണ്. അത് അടിപൊളിയാണ്. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ദിവസത്തേക്ക് കുറച്ച് നേരത്തേക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റും. വണ്ടർലേ പോലുള്ള ഹെവി സാധനങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ അടുത്ത് കാണാനായിട്ട് ഒരു തൂക്കുവാലുണ്ട്. നമുക്ക് ആ ഒരു തൂക്കുവാലൂടെ കാണാം. ആ തൂക്കുവാലൂടെ കണ്ടിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിട്ട് പോകാം. അപ്പോൾ അവിടെ ആയിട്ടാണ് നമ്മുടെ തൂക്കുവാലം നിൽക്കുന്നത്. നമ്മൾ തൂക്കുവാലത്തിൻ്റെ അങ്ങോട്ടൊന്നും കയറില്ല. കാരണം ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. ഒടുക്കത്തെ തിരക്കാണ്. ഒരു കിലോമീറ്റർ ഫുൾ നിരന്ന് വണ്ടിയാണ്. ഇവിടെ നോക്കി തന്നെ കാണാൻ പറ്റും. ഒടുക്കത്തെ തിരക്കാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം പോവും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയൊന്നുമില്ല. നമ്മൾ തിരിച്ചു നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ സിൽവർ സ്റ്റോമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലൊക്കെ പോകുന്ന വഴിക്കാണ് ഈ സിൽവർ സ്റ്റോം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ സ്റ്റോമിൽ മാത്രമായിട്ട് കയറി 1 മണിക്കൂർ ചിലവാക്കാം. കാരണം അവിടെ അടിപൊളിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ട് ഈ പറയുന്ന സിൽവർ സ്റ്റോമിലും കയറാൻ 840 രൂപ മാത്രമേ ഇപ്പോഴേ ഉള്ളൂ. 840 രൂപയ്ക്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കില്ല. എന്നാലും കുഴപ്പമില്ല. ഒരു പിള്ളേരുടെ ഒക്കെ വന്നിട്ട് ചുമ്മാ എൻജോയ് ചെയ്യാനായിട്ട് സിൽവർ സ്റ്റോം തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടർലേ പോവാം. തിരക്കൊക്കെ കൊണ്ടുവരുന്നത് നിങ്ങൾ കുറവായിരുന്നു. തിരക്കും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് വളാക്കിയിട്ടേക്ക് നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഇറ്റ്സ് മീ ഐഡി സൈനിങ് ഓഫ്. ബൈ.